അനിയന്ത്രിതമായ പെട്രോൾ ഡീസൽ വിലവർദ്ധന പിൻവലിക്കണം എന്നാവശ്യപ്പെട്ട് സിപിഐ നേതൃത്വത്തിൽ ബിഎസ്എൻഎൽ ഓഫീസിന് മുന്നിൽ ധർണ. തൊടുപുഴയിൽ നടന്ന സമരം സംസ്ഥാന കൗൺസിൽ അംഗം കെ സലീം കുമാർ ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയിലെ കോർപ്പറേറ്റ് മൂലധന ശക്തികളെ സഹായിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഇളവുകളും ധനസഹായങ്ങളുമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, 5 ദിവസം കൊണ്ടാണ് കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി 20 ലക്ഷം കോടി രൂപയുടെ പാക്കേജ് നമ്മുടെ രാജ്യത്ത് പ്രഖ്യാപിച്ചത്. പ്രിയപ്പെട്ടവരെ, സാധാരണക്കാരായ മനുഷ്യർക്ക് 5 കിലോ സൗജന്യ റേഷൻ നൽകി എന്നതിനപ്പുറം ആ പ്രഖ്യാപനത്തിൻ്റെ ഫലമായി സാധാരണക്കാരുടെ കൈകളിലേക്കൊന്നും ലഭിച്ചിട്ടില്ല എന്നുള്ള വസ്തുതയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കോടിക്കണക്കിന് രൂപയുടെ വായ്പ എടുത്തിട്ടുള്ള ഇന്ത്യയിലെ കുത്തക മുതലാളിമാരുടെ വായ്പ എഴുതി തള്ളുവാൻ പോലും ഈ കോവിഡ്-19 മറവിൽ കേന്ദ്ര സർക്കാർ ഈ കുത്തക മുതലാളിമാരെ സഹായിക്കുന്ന സമീപനം സ്വീകരിച്ചു. ഇന്ന് 13 ദിവസമായി നമ്മുടെ രാജ്യത്ത് പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില ഓരോ ദിവസവും വർദ്ധിച്ചു വരികയാണ്. ഇന്ന് ഏകദേശം 11 രൂപ വരെ ഉള്ള നിലയിലേക്ക് പെട്രോളിൻ്റെ വില ഉയർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും പാചകവാതകത്തിൻ്റെയും വില ഗണ്യമായി നമ്മുടെ രാജ്യത്ത് വർദ്ധിക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ, ഈ ദുരിതമനുഭവിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ യാത്രാ ചെലവ് മാത്രമല്ല വർദ്ധിക്കുന്നത്, ചരക്ക് കടത്തുകൂലിയുടെ വർധനവിൻ്റെ ഫലമായി നിത്യോപക സാധനങ്ങളുടെ വില നമ്മുടെ രാജ്യത്ത് ഗണ്യമായി വർദ്ധിച്ചു വരികയാണ്. വിലക്കയറ്റം തടഞ്ഞു നിർത്തേണ്ട ഗവൺമെൻറ്, വിലക്കയറ്റം രൂക്ഷമാകുന്ന തരത്തിലുള്ള നടപടിയാണ് ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാജ്യവ്യാപകമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിപിഐ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഈ ജനവിരുദ്ധ നയത്തിനെതിരായി പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും പാചകവാതകത്തിൻ്റെയും വിലവർദ്ധനവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇത്തരത്തിലുള്ള വലിയ പ്രക്ഷോഭം ഇന്ന് രാജ്യത്തിൻ്റെ എല്ലാ കേന്ദ്രങ്ങളിലും നടക്കുകയാണ്. മുഹമ്മദ് അഫ്സൽ, പി കെ പുരുഷോത്തമൻ നായർ, അമൽ അശോകൻ, ദീപു ചന്ദ്രൻ, ഫാത്തിമ അസീസ്, സിനാജ് തുടങ്ങിയവർ സംസാരിച്ചു.